ഹായ് എവ്രിവാൺ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് അക്കൗണ്ടിങ്ങിൻ്റെ കുറേ ബേസിക് കോൺസെപ്റ്റുകളായിരുന്നു. അക്കൗണ്ടിങ് എന്താണെന്ന് നമ്മൾ പഠിച്ചു, അക്കൗണ്ടിങ് ഡെഫിനിഷൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പിന്നീട് ഗോൾഡൻ റൂൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഗോൾഡൻ റൂൾ പ്രകാരം അക്കൗണ്ടുകളെ പലതായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കുമെന്ന് പഠിച്ചു. നോമിനൽ അക്കൗണ്ട്സുകളെന്നും റിയൽ അക്കൗണ്ട്സുകളെന്നും പേഴ്സണൽ അക്കൗണ്ട്സുകളെന്നും നമ്മൾ അക്കൗണ്ട്സുകളെ പലതായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഇനി പഠിക്കാനായിട്ടുള്ളത് മോഡേൺ അപ്രോച്ചാണ്. മോഡേൺ അപ്രോച്ച് മോഡേൺ അപ്രോച്ചിനെ പറയുന്ന മറ്റൊരു പേരാണ് അമേരിക്കൻ അപ്രോച്ച്. മോഡേൺ അപ്രോച്ചിനെ പറയുന്ന മറ്റൊരു പേരാണ് അമേരിക്കൻ അപ്രോച്ച്. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചോദ്യം ചോദിക്കാനായിട്ടുണ്ട്. ഗോൾഡൻ റൂളിൽ, ട്രഡീഷണൽ അപ്രോച്ചിൽ, നമ്മൾ ട്രഡീഷണൽ അപ്രോച്ചിനെ പറയുന്ന മറ്റൊരു പേര് എന്താണെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പേര് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ആ പേര് പോസ്റ്റ് ചെയ്യുക. മോഡേൺ അപ്രോച്ചിന് നമ്മൾ അറിയപ്പെടുന്ന പേരാണ് അമേരിക്കൻ അപ്രോച്ച്. അപ്പോൾ അമേരിക്കൻ അപ്രോച്ച് പ്രകാരം നമുക്ക് എങ്ങനെ അക്കൗണ്ടുകൾ മറ്റും പ്രിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ അമേരിക്കൻ അപ്രോച്ച് ആണ് നമ്മളിന്ന് ഏറ്റവും കൂടുതലും ഉപയോഗിക്കുന്നത്. ഇന്ന് മോഡേൺ അപ്രോച്ചാണ് നമ്മൾ എല്ലായിടത്തും ഫോളോ ചെയ്ത് പോകുന്നത്. മോഡേൺ അപ്രോച്ച് പ്രകാരം നമുക്ക് അക്കൗണ്ടുകൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ റൂൾസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. മോഡേൺ അപ്രോച്ച് പ്രകാരം നമ്മൾ അക്കൗണ്ടുകളെ പല കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത്തെയാണ് അസറ്റ്, രണ്ടാമത്തെയാണ് ലൈബിലിറ്റി, മൂന്നാമത്തേത് എക്സ്പെൻസസ്, നാലാമത്തേതാണ് ഇൻകംസ്. അപ്പോൾ ഇതിൽ അസറ്റുകൾ ഇൻക്രീസ് ആവുകയാണോ ഡിഗ്രീസ് ആവുകയാണോ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്ത്, അല്ലെങ്കിൽ എക്സ്പെൻസുകൾ ഇൻക്രീസ് ആവുകയാണോ ഡിഗ്രീസ് ആവുകയാണോ, ഇൻകംസ് ഇൻക്രീസ് ആവുകയാണോ ഡിഗ്രീസ് ആവുകയാണോ, അതോടൊപ്പം തന്നെ ലൈബിലിറ്റീസ് ഇൻക്രീസ് ആവുകയാണോ ഡിഗ്രീസ് ആവുകയാണോ എന്നൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? അക്കൗണ്ടുകൾ മറ്റും ഡെബിറ്റ് ചെയ്യുകയോ ക്രെഡിറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇന്ന് ആ ഒരു കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ആദ്യം നോക്കേണ്ടത് അസറ്റുകളാണ്. അസറ്റ് ആദ്യമുള്ളതാണ് അസറ്റ്. അസറ്റ് ഇൻക്രീസ് ആവുകയാണ് എങ്കിൽ, അസറ്റുകൾ നമ്മുടെ ഫേമിലുള്ള അസറ്റ് കൂടുകയാണ് എങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? ഡെബിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ 5,000 rupees അസറ്റ് നമ്മൾ വാങ്ങിക്കുകയാണ്, പർച്ചേസ് ചെയ്യുകയാണ്. അങ്ങനെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേമിലേക്ക് 5,000 rupees അസറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അസറ്റ് കൂടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? നമ്മൾ അവയെ ഡെബിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി നമ്മുടെ നിലവിലുള്ള അസറ്റിൽ കുറച്ച് അസറ്റ് നമ്മൾ വിൽക്കുകയാണ്. അസറ്റ് വിൽക്കുമ്പോൾ എന്ത് സംഭവിക്കും? അസറ്റ് വിൽക്കുമ്പോൾ അവിടെ ഡിഗ്രീസ് ആണ് സംഭവിക്കുന്നത്. ഡിഗ്രീസ് സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അസറ്റ് അക്കൗണ്ടിൽ ആ വാല്യൂ ക്രെഡിറ്റ് ചെയ്യണം. അസറ്റ് അക്കൗണ്ടിലെ വാല്യൂ ക്രെഡിറ്റ് ചെയ്യണം. ഇനി അസറ്റ് കഴിഞ്ഞ് ലൈബിലിറ്റീസിലേക്ക് വരാം. ലൈബിലിറ്റീസ്, ഇപ്പോൾ ലൈബിലിറ്റീസ് ആണെങ്കിൽ ലൈബിലിറ്റീസിൽ വാല്യൂ ഇൻക്രീസ് ആവുകയാണ് എങ്കിൽ, ലൈബിലിറ്റീസിൻ്റെ വാല്യൂ ഇൻക്രീസ് ആവുകയാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? നമ്മൾ അത്തരം കാര്യങ്ങളെ ക്രെഡിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അത്തരം കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? ക്രെഡിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ലൈബിലിറ്റീസ് ഡിഗ്രീസ് ആവുകയാണ് എങ്കിൽ, ലൈബിലിറ്റീസ് ഡിഗ്രീസ് ആവുകയാണ് എങ്കിൽ നമ്മൾ അവയെ ഡെബിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ലൈബിലിറ്റീസ് ഡിഗ്രീസ് ആവുകയാണെങ്കിൽ നമ്മൾ അവയെ ഡെബിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി എക്സ്പെൻസസിലേക്കും ഇൻകംസിലേക്കും നമുക്ക് നോക്കാം. എക്സ്പെൻസുകളും അസറ്റുകളും ഒരേപോലെയാണ് ഡീല് ചെയ്യുന്നത്. അസറ്റിൽ വാല്യൂ ഇൻക്രീസ് ആവുകയാണെങ്കിൽ അസറ്റ് അക്കൗണ്ട് നമ്മൾ ഡെബിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അസറ്റിൻ്റെ വാല്യൂ കുറയുകയാണെങ്കിൽ നമ്മൾ അസറ്റ് അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്യുകയാണെന്നും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എക്സ്പെൻസിനും സെയിം റൂള് തന്നെയാണല്ലോ. എക്സ്പെൻസും അക്കൗണ്ട് അസറ്റുകളും ഒരേ റൂള് തന്നെയാണ് ഫോളോ ചെയ്ത് പോകുന്നത്. എക്സ്പെൻസസ് ഇൻക്രീസ് ആവുകയാണ് എങ്കിൽ, എക്സ്പെൻസസ് ഇൻക്രീസ് ആവുകയാണ് എങ്കിൽ നമ്മൾ അവയെ ഡെബിറ്റ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഇനി എക്സ്പെൻസസ് ഡിഗ്രീസ് ആവുകയാണ് എങ്കിൽ, എക്സ്പെൻസസ് ഡിഗ്രീസ് ആവുകയാണ് എങ്കിൽ നമ്മൾ അവയെ ക്രെഡിറ്റ് ചെയ്യുകയും വേണം. അസറ്റും എക്സ്പെൻസസും സെയിം ലോജിക്ക് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ലൈബിലിറ്റീസും ഇൻകംസും
സെയിം ലോജിക്ക് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഇനി ഇൻകം ഇൻകം കൂടുകയാണ്, ഇൻകം ഇൻക്രീസ് ആവുകയാണെങ്കിൽ നമ്മൾ അവയെ ക്രെഡിറ്റ് ചെയ്യും. ഇൻകം ഡിക്രീസ് ആവുകയാണ് എങ്കിൽ, നമുക്ക് ഇൻകം കുറയുകയാണ് എങ്കിൽ നമ്മൾ അവയെ ഡെബിറ്റ് ചെയ്യുകയും ചെയ്യും അല്ലേ. നമുക്കിനി ജസ്റ്റ് ഒന്ന് നോക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. അസറ്റ്, ഇപ്പോൾ എൻ്റെ ഫേമിൽ ഒരു 10 ഫേർണിച്ചേഴ്സ് ഉണ്ടെന്ന് കരുതുക. എൻ്റെ ഫേമിൽ 10 ഫേർണിച്ചറുണ്ട്. ഞാൻ ആ 10 ഫേർണിച്ചർ കൂടാതെ ഒരു ഫർണിച്ചർ ഞാൻ എക്സ്ട്രാ വാങ്ങിക്കുകയാണ്. ഓക്കെ, അപ്പോൾ 10 ഫർണിച്ചറിന് പകരമായിട്ട് ഞാൻ ഒന്നും കൂടെ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ എനിക്ക് എത്ര ഫേർണിച്ചറുണ്ട്? 11 ഫേർണിച്ചേഴ്സ് എൻ്റെ അക്കൗണ്ടിലായിട്ട് ഉണ്ട്. ഇവിടെ എന്താണ് സംഭവിച്ചത്? 10 ഫേർണിച്ചർ എന്നുള്ള കാര്യം എക്സ്ട്രാ ആയിട്ട് എത്രയായിട്ട് മാറി? 11 ഫേർണിച്ചേഴ്സ് ആയിട്ട് മാറിയിരിക്കുന്നു. ഫേർണിച്ചർ ഒരു അസറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അസറ്റ് ഇൻക്രീസ് ആവുകയാണ് ചെയ്തത്, അസറ്റ് കൂടുകയാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ മോഡേൺ അപ്രോച്ച് പ്രകാരം നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? ഡെബിറ്റ് ചെയ്യണമോ ക്രെഡിറ്റ് ചെയ്യണമോ? തീർച്ചയായിട്ടും നമ്മൾ ഡെബിറ്റ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? അവയെ ഡെബിറ്റ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ദെൻ മറ്റൊരു കാര്യം നമുക്ക് നോക്കാം, ഫേർണിച്ചർ. ഇവിടെയും ഫേർണിച്ചറിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. എൻ്റെ ബിസിനസ്സിൽ 10 ഫേർണിച്ചേഴ്സ് ഉണ്ട്. എൻ്റെ ബിസിനസ്സിൽ എത്ര ഫേർണിച്ചേഴ്സ് ഉണ്ട്? 10 ഫേർണിച്ചേഴ്സ് ഉണ്ട്. എന്നാൽ ഈ 10 ഫേർണിച്ചർ എല്ലാ ഫേർണിച്ചറും ഞാൻ ഉപയോഗിക്കുന്നില്ല. കുറച്ച് കാര്യങ്ങൾ എൻ്റെ ബിസിനസ്സിന് ആവശ്യമില്ലാതുണ്ട്, കുറച്ച് ഫേർണിച്ചർ എനിക്ക് ആവശ്യമില്ല. അപ്പോൾ രണ്ട് ഫേർണിച്ചർ ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി? ഞാൻ രണ്ട് ഫേർണിച്ചർ വിൽക്കാനായിട്ട്, സെയിൽ വിൽക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അപ്പം 10 ഫേർണിച്ചർ ഉണ്ടായിരുന്നു, 10 ഫേർണിച്ചറിലെ 2 ഫേർണിച്ചർ ഞാൻ വിറ്റു. അങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ ബാക്കി എത്ര ഫേർണിച്ചർ മാത്രമേ ഉള്ളൂ? 8 ഫേർണിച്ചർ മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അസറ്റിൻ്റെ വാല്യൂ ഡിക്രീസ് ആവുകയാണ് ഇവിടെ ചെയ്തത്. അസറ്റിൻ്റെ വാല്യൂ എന്ത് സംഭവിച്ചു? ഡിക്രീസ് ആവുകയാണ് ഇവിടെ ചെയ്തത്. അസറ്റിൻ്റെ വാല്യൂ ഡിക്രീസ് ആവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്? അമേരിക്കൻ അപ്രോച്ച് അല്ലെങ്കിൽ മോഡേൺ റൂൾ പ്രകാരം എന്ത് ചെയ്യണം? നമ്മൾ അവയെ ക്രെഡിറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞേ, അസറ്റിൻ്റെ വാല്യൂ കൂടുകയാണ് എങ്കിൽ നമ്മൾ അവയെ ഡെബിറ്റ് ചെയ്യും. അസറ്റിൻ്റെ വാല്യൂ കുറയുകയാണ് എങ്കിൽ നമ്മളവയെ ക്രെഡിറ്റ് ചെയ്യും. കാര്യം പറഞ്ഞത് മനസ്സിലായെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. സോ അങ്ങനെ അസറ്റിൻ്റെ കാര്യം നമ്മൾ കൃത്യമായിട്ടും ക്ലിയർ ആക്കി, നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലായിട്ടുണ്ട്. നമുക്ക് ഇനി പഠിക്കാനായിട്ടുള്ളതാണ് ലൈബിലിറ്റി. അസറ്റ് കഴിഞ്ഞ് നമ്മൾ പിന്നെ പഠിച്ചതാണ് ലൈബിലിറ്റീസ്. ക്യാപിറ്റൽ, അപ്പം നിലവിൽ എൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ളത് 1 lakh rupees ആണ്. ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ളത് 1 lakh rupees ആണ്. പക്ഷേ എനിക്കെന്തോ എൻ്റെ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു 50,000 rupees കൂടെ എനിക്ക് ക്യാപിറ്റൽ വേണം. എക്സ്ട്രാ ഒരു 50,000 rupees കൂടി എനിക്ക് ക്യാപിറ്റൽ വേണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? 1 lakh rupees കൂടാതെ എക്സ്ട്രാ 50,000 കൂടെ ഞാൻ ക്യാപിറ്റൽ കോൺട്രിബ്യൂട്ട് ചെയ്തു. ടോട്ടൽ 1 lakh rupees എൻ്റെ ക്യാപിറ്റൽ എത്രയായിട്ട് മാറി? 1 lakh 50,000 rupees ആയിട്ട് മാറി. ബിക്കോസ് ഞാൻ 50,000 rupees എക്സ്ട്രാ കോൺട്രിബ്യൂട്ട് ചെയ്തു. ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് എ ലൈബിലിറ്റി. അപ്പോൾ ക്യാപിറ്റൽ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ക്യാപിറ്റൽ വൺ ലാക്ക് റുപ്പീസിൽ നിന്നും എത്രയായിട്ട് മാറിയിരിക്കുകയാണ്? 1,50,000 rupees ആയിട്ട് ഇൻക്രീസ് ആവുകയാണ് ചെയ്തത്. ക്യാപിറ്റൽ കൂടി കഴിഞ്ഞാൽ എന്ത് കൂടി എന്നാണ് നമ്മൾ പറയുന്നത്? ക്യാപിറ്റൽ കൂടി കഴിഞ്ഞാൽ എന്താണ് കൂടിയിരിക്കുന്നത്?
liability ആണ് ഇവിടെ increase ആയിരിക്കുന്നത് liability increase ആവുകയാണ് ഇവിടെ ചെയ്തത് liability increase ആവുകയാണെങ്കിൽ എന്ത് ചെയ്യണം approach ഓർത്ത് നോക്ക liability increase ആവുകയാണെങ്കിൽ നമ്മൾ അതിനെ credit ചെയ്യണം clear ആയി കാണുന്ന കരുതുകയാണ് so assetum liabilities inde liabilities increase aavuna kaaryam nammal ippa padichu ini adutha case redemption redeem cheyyanne patti ningalku oru pakshe arivu undayirikkam nammal issue cheyda capital nammal redeem cheyyukayana redeem cheyumbol nilavilulla capital inde account korayukayana cheynathu appol adinte oru example namukku nokikonde aa oru point padikkam ippol enikku ippol 1 lakh rupees inde capital undu njan adil oru 20,000 capital, preference share capital and the company called on the preference share capital and the company called 1 lakh on diamond and 20,000 redeem Chigiana, 20,000 redeem Chigiana, upon in the Samoikim. Volende capital Koraim, redeem Chibul number. Issue either redeem Chivaichu, Amaladin Pagaramite, cash go to Kianchain, the redeem chamber, Avade capital Koregiana, Samovikin, the Angriangil, Ipol Etherite Marm, other 80,000 diet marm. Panerthe Nerevil undied in the 1 lakh capital Etherite Koranu 80,000 diet Koregiana chase, upon liabilities a little capital Koregiana in the Paranja Gadinal and Arthamindana, liabilities Koregiana. Liabilities are angle, liabilities are degrees are angle. Namal in the chainam. Participate on diarano, namalaway debit to chainam. Liabilities are correge angle, liabilities are correge an angle. Namaladin in the chain to the item, debit to chain to the item. But liabilities are kudege irono angle, liabilities increase auge irono angle. We have to increase the liabilities. We have to credit the asset liabilities. And asset in the Muka Mansilai, liabilities in the Muka Mansilai. Any expenses in the case like a vera? Expenses, salary, Uru 10,000 rupees. Salary 10,000 rupees is Kudugayana. Salary account, salary account 10,000 rupees. We name increase our gain. Ipol salary account in the Paranimpo taker, Uri 50,000 rupees salary account in the Karadaga. Adila 10,000 good increase our gain. 10,000 increase I Kadinyal. Ethra Iriki number salary account, report the balance in the Paranitrother. 60,000 rupees I to Marum Karnam, 10,000 increase our gain. 10,000 increase I Kadinyal. In the summer, salary account increase avagiana. Salary account increase I can in the chainam. Asset in the same logicana, namlave debit to chainam. In the material example, the Mukanoka salary account in Erte 50,000 ana, then the balance on died in the Enal Ipravisham, then 4,000 rupees salary account to Koregiana, Engil. 46,000 rupees in our salary account balance. But salary account is salary account is correct. We will do what we need to do. We will credit the item. Asset, what do we need to do? Asset increase, debit, degrees, credit. Liabilities increase, what do we need to do? Credit, degrees, debit. Expenses increase avuge anengil nammal ave debit cheyigeyum decrease avuge anengil nammal ave credit cheyigeyum cheyyum last oru category kooda mathram namukku baaki ullu that is income
ഇൻകം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കമ്മീഷൻ കമ്മീഷന്റെ നിലവിലുള്ള ബാലൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് 1 lakh rupees പിന്നെ കമ്മീഷൻ ഒരു 10,000 കൂടെ ഇൻക്രീസ് ആവുകയാണ് കമ്മീഷൻ അക്കൗണ്ട് 10,000 കൂടെ കൂടുകയാണ് അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇനി വരുന്ന ബാലൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് 1 lakh 10,000 rupees ഇവിടെ സംഭവിച്ച എന്താണ് 10,000 rupees ഇൻക്രീസ് ആവുകയാണ് 10,000 rupees എക്സ്ട്രാ ആവുകയാണ് എക്സ്ട്രാ ആവുകയാണെന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ 1 lakh ഉണ്ടായിരുന്ന കമ്മീഷൻ അക്കൗണ്ട് എത്രയായിട്ട് മാറുകയാണ് 1 lakh 10,000 ആയിട്ട് 1 lakh 10,000 ആയിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത് 1 lakh 10,000 ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത് അങ്ങനെ മാറുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് ഇവിടെ കമ്മീഷൻ അക്കൗണ്ട് കൂടുകയാണ് കമ്മീഷൻ അക്കൗണ്ട് കൂടുകയാണെങ്കിൽ ഇൻകമാണ് ഇൻകം കൂടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും അവയെ ക്രെഡിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും ക്രെഡിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും മറ്റൊരു എക്സാമ്പിൾ നോക്കാം കമ്മീഷന്റെ നിലവിലുള്ള ബാലൻസ് പറഞ്ഞിട്ടുള്ളത് 1 lakh rupees അതിലൊരു 3,000 കമ്മീഷന്റെ വാല്യൂ കുറയുകയാണ് അല്ലെങ്കിൽ 1 lakh ആണ് നിലവിലുള്ള ബാലൻസ് എന്ന് കരുതുക അതിലൊരു 20,000 എമൗണ്ട് കുറയുകയാണ് 20,000 എമൗണ്ട് കുറയുകയാണെങ്കിൽ പിന്നീട് കമ്മീഷന്റെ ബാലൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് 80,000 rupees ആണ് അങ്ങനെ 80,000 rupees ആയിട്ട് വാല്യൂ കുറയുമ്പോൾ വാല്യൂ ഡിക്രീസ് ആകുമ്പോൾ നമ്മൾ അവയെ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും നമ്മളതിനെ ഡെബിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും ഇപ്പോൾ 4 അക്കൗണ്ടുകൾ നമ്മൾ പഠിച്ചു അസറ്റ് ലൈബിലിറ്റി എക്സ്പെൻസസ് ആൻഡ് ഇൻകംസ് ഇനി 4 കൂടെ ചേർത്ത് നമുക്ക് ഒരുമിച്ചൊന്ന് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് ഇത് ഞാനിവിടെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളും ഒന്ന് മനസ്സിലൊന്ന് പറഞ്ഞു നോക്കുക അപ്പോൾ നമുക്ക് കുറേ കൂടി ഈസി ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും അസറ്റിൻ്റെ വാല്യൂ ഇൻക്രീസ് ആകുന്നു ഡിക്രീസ് ആകുന്നു അപ്പോൾ അസറ്റിൻ്റെ വാല്യൂ ഇൻക്രീസ് ആവുകയാണ് അസറ്റിൻ്റെ വാല്യൂ ഇൻക്രീസ് ആവുകയാണെങ്കിൽ എന്ത് ചെയ്യണം ഡെബിറ്റ് ചെയ്യണമോ ക്രെഡിറ്റ് ചെയ്യണമോ ഡെബിറ്റ് ചെയ്യണം ഇനി അസറ്റിൻ്റെ വാല്യൂ കുറയുകയാണ് അസറ്റിൻ്റെ വാല്യൂ കുറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ അവയെ ക്രെഡിറ്റ് ചെയ്യണം അസറ്റും എക്സ്പെൻസസും സിമിലർ നേച്ചറാണ് എക്സ്പെൻസസിൻ്റെ വാല്യൂ ഇൻക്രീസ് ആവുകയാണ് നമ്മൾ അതിന് എന്ത് ചെയ്യണം ഡെബിറ്റ് ചെയ്യണം ഡിഗ്രീസ് ആവുകയാണ് എന്ത് ചെയ്യണം നമ്മളവയെ ക്രെഡിറ്റ് ചെയ്യണം ഇനി അടുത്തതാണ് ലൈബിലിറ്റീസിൻ്റെ വാല്യൂ ഇൻക്രീസ് ആവുകയാണ് എങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും ഇൻക്രീസ് ആവുകയാണെങ്കിൽ നമ്മളവയെ ക്രെഡിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് ലൈബിലിറ്റീസിൻ്റെ വാല്യൂ ഡിഗ്രീസ് ആവുകയാണെങ്കിൽ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും നമ്മളതിനെ ഡെബിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് അടുത്തതാണ് ഇൻകംസ് ഇൻകത്തിൻ്റെ വാല്യൂ ഇൻക്രീസ് ആവുകയാണ് സിമിലർ നേച്ചറാണ് ഇൻക്രീസ് ആവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം നമ്മളതിനെ ക്രെഡിറ്റ് ചെയ്യണം ഡിഗ്രീസ് ആവുകയാണെങ്കിൽ നമ്മളതിനെ ഡെബിറ്റ് ചെയ്യണം ഇതാണ് മോഡേൺ അപ്രോച്ച് അഥവാ അമേരിക്കൻ അപ്രോച്ച് എന്ന് പറയുന്നത് അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഒരു കോൺസെപ്റ്റ് കുറച്ചും കൂടെ ക്ലിയർ ആയി കാണുമെന്ന് കരുതുക അപ്പോൾ നമുക്കിനി അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം അടുത്ത ടോപ്പിക്കിലേക്ക് അക്കൗണ്ടിങ് സൈക്കിളാണ് അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് അപ്പോൾ അക്കൗണ്ടിങ് സൈക്കിളിലേക്ക് നമുക്ക് വരാം അതിന് മുന്നോടി ആയിട്ട് നമ്മളുടെ ഗോൾഡൻ റൂൾ ഒന്ന് ഓർത്ത് നോക്കി റിയൽ അക്കൗണ്ട് നോമിനൽ അക്കൗണ്ട് പേഴ്സണൽ അക്കൗണ്ട് മൂന്ന് കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് മനസ്സിൽ ഓർത്ത് നോക്കുക പിന്നെ മോഡേൺ അപ്രോച്ച് പഠിച്ചപ്പോഴേക്ക് അസറ്റ് ലൈബിലിറ്റി എക്സ്പെൻസസ് ഇൻകം ഓക്കെ നമുക്കിനി അടുത്ത ടോപ്പിക്കിലേക്ക് വരാം അക്കൗണ്ടിങ് സൈക്കിൾ അടുത്ത ടോപ്പിക്കാണ് അക്കൗണ്ടിങ് സൈക്കിൾ നമുക്ക് എല്ലാവർക്കും ഓരോ സൈക്കിളുണ്ടല്ലേ നമുക്കൊരു ലൈഫ് സൈക്കിളുണ്ട് നമ്മൾ ജനിച്ചിട്ട് മരിക്കുന്നത് വരെ കൃത്യമായിട്ടും ഒരു സൈക്കിളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ജനിക്കുന്നു വളരുന്നു ഓരോ സ്റ്റേജ് ആ സ്റ്റേജെല്ലാം കഴിഞ്ഞ് നമ്മൾ മരിക്കുന്നു ഒരു ലൈഫ് സൈക്കിൾ നമുക്കുണ്ട് ഈ എൻവയോൺമെൻറ്റിൽ അതുപോലെയുള്ള ധാരാളം സൈക്കിൾസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും വാട്ടർ സൈക്കിൾ അതേപോലെയുള്ള ധാരാളം സൈക്കിൾസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും അപ്പോൾ നമ്മുടെ അക്കൗണ്ടിങ്ങിലും ഇതുപോലെയുള്ള ഒരു സൈക്കിളുണ്ട് സൈക്കിൾ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായാലും ഇതിലൊരു സ്റ്റാർട്ടിംഗ് പോയിൻ്റ് എന്തായാലും നമുക്ക് കാണാനായിട്ട് സാധിക്കും
ദെൻ ഒരു എൻഡ് പോയിന്റ് ഉണ്ട് പിന്നെ അത് തിരിച്ച് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പോവുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഉള്ളത്. അപ്പം അക്കൗണ്ടിങ്ങിൻ്റെ ഒരു വർഷത്തെ അക്കൗണ്ടിങ് പ്രോസസ്സ് നമ്മൾ ആരംഭിച്ച് അവസാനിക്കുന്നു, പിന്നെ വീണ്ടും അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നെ വീണ്ടും എൻഡ് ചെയ്യുന്നു. അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രോസസ്സ് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതെന്താണ് അക്കൗണ്ടിങ് സൈക്കിൾ എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അക്കൗണ്ടിങ് സൈക്കിളിനെ പറ്റിയിട്ടൊരു ഏകദേശ ധാരണ എന്തായാലും ഉണ്ടായിരിക്കും. എന്നാൽ കൂടിയും ചിലപ്പോൾ ചില കൺഫ്യൂഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. നെറ്റ് എക്സാമിനും മറ്റുമൊക്കെ ആയിട്ട് ഇത് ചോദിച്ച് കാണാറുണ്ട്. നമ്മുടെ സാധാരണ അക്കൗണ്ടുകൾ മീൻസ് HSSTയുടെ സാധാരണ PSC എക്സാംസിലൊന്നും കഴിഞ്ഞ പ്രാവശ്യം വരെ ഒന്നും ഇത്തരത്തിലുള്ള സൈക്കിൾസിനെ പറ്റിയിട്ടൊന്നും അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, എക്സാമിൻ്റെ പാറ്റേണൊക്കെ മാറ്റിയിട്ടുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ചിലപ്പോൾ ഈ സ്റ്റെപ്പുകളൊക്കെ കൃത്യമായിട്ട് തന്ന ശേഷം, അല്ലെങ്കിൽ കൃത്യമായിട്ടല്ല തെറ്റിച്ച് തന്ന ശേഷം, ഇതിലേതാണ് കുറേ ഓപ്ഷൻസ് നൽകിയിട്ട് ഇതിലേതാണ് കറക്റ്റായ രീതി അല്ലെങ്കിൽ കറക്റ്റായ പ്രോസസ് എന്നൊക്കെ ചിലപ്പോൾ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഭാഗം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ശ്രദ്ധിച്ച് പഠിക്കുക. അതിലെ ആദ്യത്തെ ആണ് റെക്കോർഡിംഗ് ദി ട്രാൻസാക്ഷൻ. നമ്മൾ ആദ്യത്തെ അക്കൗണ്ടിങ്ങിലെ ആദ്യത്തെ സ്റ്റെപ്പാണ് റെക്കോർഡിംഗ് ദി ട്രാൻസാക്ഷൻ. നമ്മുടെ ബിസിനസ്സിലേക്ക് എന്തെങ്കിലുമൊക്കെ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇൻകം ലഭിക്കുകയാണ്, അല്ലെങ്കിൽ എക്സ്പെൻസുകൾ ഉണ്ടാവുകയാണ്, അസറ്റ് വാങ്ങിക്കുകയാണ്, ലൈബിലിറ്റീസും മറ്റും കൂടുകയാണ്, അങ്ങനെയുള്ള എന്ത് സംഭവം ഉണ്ടായിക്കഴിഞ്ഞാലും അത് മോണിറ്ററി രീതിയിലുള്ളതാണെങ്കിൽ, ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ് ഉള്ളതാണെങ്കിൽ, അത്തരം കാര്യങ്ങൾ നമുക്ക് ട്രാൻസാക്ഷൻ എന്നുള്ളൊരു കാറ്റഗറിക്കകത്ത് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. സോ നമ്മൾ ആദ്യം ചെയ്യുന്ന അക്കൗണ്ടിങ്ങിൽ നമ്മൾ ആദ്യം ചെയ്യാറുള്ളത് അത്തരം ട്രാൻസാക്ഷൻസ് കൃത്യമായിട്ടും റെക്കോർഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. നമ്മൾ അതിനുശേഷം ജേണലിലേക്ക് നമ്മളത് മാറ്റും. ഈ ജേണൽ എന്താണെന്നുള്ള അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നില്ല, കാരണം നിങ്ങളുടെ സിലബസിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ ഒരു പോർഷൻസ് കൊടുത്തിട്ടില്ല. സോ നമ്മൾ ജേണൽ ചെയ്യും, നമ്മുടെ അക്കൗണ്ടുകളും മറ്റും ജേണൽ ചെയ്യും, കാരണം ജേണൽ എന്നൊരു പർട്ടിക്കുലർ ഫോമാറ്റിലേക്ക് നമ്മളതിനെ മാറ്റുന്നു. ദെൻ സിമിലർ ആയിട്ടുള്ള അക്കൗണ്ടുകളെല്ലാം ഒരേപോലെ ആക്കി നമ്മൾ ലെഡ്ജർ ഫോർമാറ്റിലേക്ക് മാറ്റുകയാണ്. ജേണൽ എന്താണ്, ലെഡ്ജർ എന്താണെന്നൊക്കെയുള്ള കാര്യം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം. അതിനുശേഷം ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യും. ഇത്രയും നാല് കാര്യങ്ങളൊന്നും ആരും തെറ്റിക്കില്ല. ഈ നാല് കാര്യങ്ങൾ ഡിസോർഡർ തന്നിട്ട് പിന്നെ ഓർഡറിലാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, കാരണം ഇതെല്ലാം നമ്മൾ +1 മുതലേ പഠിച്ചു വരുന്നവയാണ്. എന്നാൽ ഇനി വരുന്ന ഒരു നാല് ഐറ്റംസ് ചിലപ്പോൾ നിങ്ങളെ തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചൊന്ന് നോക്കി നിൽക്കാം. ദെൻ അടുത്തയാണ് ട്രയൽ ബാലൻസ് കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രീസ്. നമ്മൾ PR അക്കൗണ്ടും ഫൈനൽ അക്കൗണ്ട് ബാലൻസ് ഷീറ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഫൈനൽ അക്കൗണ്ട്സിൻ്റെ കണക്കുകളൊക്കെ ഓർത്തിട്ട് ചിലപ്പോൾ നമ്മൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചെയ്യേണ്ട സ്റ്റെപ്പാണ് അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രീസ് എന്ന് പറയുന്നത്. പിന്നീട് ചെയ്യേണ്ട സ്റ്റെപ്പ് ഏതാണ്? അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രീസ് ആണ്. അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രീസിന് ശേഷം ഈ നിലവിലുള്ള ട്രയൽ ബാലൻസ് പിന്നീട് നമ്മൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്ജസ്റ്റിംഗ് എൻട്രീസിലൂടെ നമ്മളതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ലഭിക്കുന്നതാണ് അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസ്. അതാണ് അടുത്ത സ്റ്റെപ്പ്, അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസ്. ആറാമത്തെ സ്റ്റെപ്പാണ് അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്. അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസിന് ശേഷമാണ് നമ്മൾ എന്ത് പ്രിപ്പയർ ചെയ്യുന്നത്? ക്ലോസിംഗ് എൻട്രി പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മളിതെല്ലാം എന്താണെന്ന് പിന്നീട് വരുന്ന ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് ഡീൽ ചെയ്യും. പിന്നീട് വരുന്നതാണ് ക്ലോസിംഗ് എൻട്രീസ്. അതിനുശേഷമാണ് നമ്മൾ എന്ത് പ്രിപ്പയർ ചെയ്യുന്നത്? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നു. എല്ലാത്തിനും ലാസ്റ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിങ് സൈക്കിളിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം, ഇത്തരം പോയിൻറ്സുകൾ ഈ ഉള്ള 8 സ്റ്റെപ്പുകൾ നൽകിയതിന് ശേഷം, ഡിസോർഡറാക്കി നൽകിയതിന് ശേഷം കറക്റ്റ് ഓർഡർ ഏതാണ് എന്ന് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഇതുവരെയും അങ്ങനെ അതുപോലെ ഓർഡർ അറേഞ്ച് ചെയ്യുക അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ PSCയുടെ പരീക്ഷകൾ അങ്ങനെ ചോദിച്ച് കാണാറില്ല. പക്ഷേ എക്സാമിൻ്റെ പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ അതും കൂടി ഓർത്ത് വെക്കണം. ഈ ചോദ്യം നെറ്റ് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ 4 പോയിൻസൊക്കെ എല്ലാവരും വളരെ ഈസി ആയിട്ട് ശരിയാക്കും. പക്ഷേ അതിനുശേഷം വരുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രീസ്, അഡ്ജസ്റ്റ് ട്രയൽ ബാലൻസ് തുടങ്ങിയ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ട് തെറ്റിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ ഇതാണ് അക്കൗണ്ടിങ് സൈക്കിൾ എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം.
മോഡേൺ അപ്രോച്ച്. നമ്മൾ അതിനെ പറയുന്ന മറ്റൊരു പേരാണ് അമേരിക്കൻ അപ്രോച്ച് എന്ന് പറയുന്നത്. ഞാൻ അപ്പോൾ തന്നെ തുടക്കത്തിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ട്രഡീഷണൽ അപ്രോച്ചിനെ പറയുന്ന മറ്റൊരു പേര് എന്താണ്, ഏത് അപ്രോച്ച് എന്നാണ് അറിയപ്പെടുന്നത്. അതറിയാവുന്ന ആൻസർ അറിയാവുന്ന ആളുകൾ മസ്റ്റായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ആൻസർ രേഖപ്പെടുത്തുക. ദെൻ മോഡേൺ അപ്രോച്ച് പ്രകാരം നമ്മൾ നാല് കാറ്റഗറി ഉണ്ടായിരുന്നു, അസറ്റ്, എക്സ്പെൻസസ്, ലൈബിലിറ്റീസ്, ഇൻകം. രണ്ടും സിമിലർ ആയിട്ട് വരുന്നതാണ്. അസറ്റ് കൂടുകയാണെങ്കിൽ, എക്സ്പെൻസ് കൂടുകയാണെങ്കിൽ ഡെബിറ്റ് ചെയ്യും, എക്സ്പെൻസസ് അല്ലെങ്കിൽ അസറ്റ് കുറയുകയാണെങ്കിൽ ക്രെഡിറ്റ് ചെയ്യും, ലൈബിലിറ്റീസ് കൂടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇൻകം കൂടുകയാണെങ്കിൽ ക്രെഡിറ്റ് ചെയ്യും, ഇൻകം കുറയുകയാണ് ലൈബിലിറ്റീസ് കുറയുകയാണെങ്കിൽ നമ്മൾ അതിനെ ക്രെഡിറ്റ് ചെയ്യും. ദെൻ അക്കൗണ്ടിങ് സൈക്കിൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യുക, ജേണൽ പ്രിപ്പോസ് ചെയ്യുക, ദെൻ ലെഡ്ജർ പ്രിപ്പോസ് ചെയ്യുക, ദെൻ ട്രയൽ ബാലൻസ്. അതിനുശേഷം വരുന്നതാണ് അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രീസ്, അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസ്. ദെൻ അതിനുശേഷം എന്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്, ക്ലോസിംഗ് എൻട്രീസ്. ഏറ്റവും അവസാനം പഠിച്ചിട്ടുള്ളതാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. നമ്മളപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ എന്തെങ്കിലും ഭാഗങ്ങൾ മനസ്സിലാകാതിരിപ്പുണ്ടെങ്കിൽ ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.